ഒരു മനുഷ്യൻ്റെ ഒരു ഇഷ്ടങ്ങളുടെ പട്ടിക അല്ലെങ്കിൽ സ്വപ്നങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ രണ്ട് സ്ഥാനം പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നൊരു വീടും മറ്റേത് ഒരു വാഹനവുമായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവർക്കും. ഒട്ടുമിക്ക ആളുകൾക്കും അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് ഇപ്പോൾ വീടും വാഹനമൊന്നും പുറത്തു പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനല്ല. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഞാനും ലോക്ക്ഡൗണിൽ തന്നെയാണ്, ലോക്ക്ഡൗണിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇപ്പം ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇതുവരെ ഇറങ്ങിയിരിക്കുന്ന വാഹനങ്ങളെല്ലാം നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നു. അത് പല വീഡിയോകളിലും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നറിയുവാനുള്ള ഒരു വീഡിയോ ചെയ്യുവാനായിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. സ്റ്റാർട്ട് ഡീലിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നത്, ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മറിച്ച് വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒട്ടും മടിക്കരുത്. ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വാഹനങ്ങൾ തുടങ്ങാം. അപ്പോൾ ഞാൻ ഈ വാഹനങ്ങളെ ഏകദേശം 50ഓളം വാഹനങ്ങളാണ് ഇനി വിപണിയിലേക്ക് എത്തിപ്പെടുവാനായിട്ട് ഉള്ളത്. ഇതിനെ നമ്മൾ ഒന്ന് സോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ നിന്ന് കൂടിയ വിലയിലേക്കുള്ള വാഹനങ്ങളിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ചിലപ്പോൾ കൂടിക്കഴിഞ്ഞാൽ നമുക്കിത് 2 പാർട്ടായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ആദ്യത്തെ നമുക്ക് 10 ലക്ഷത്തിൽ കുറഞ്ഞുള്ള വണ്ടികളിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഈ കുറഞ്ഞ വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വിലയിലുള്ള വാഹനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കമ്പനികളിലൊന്നാണ് മാരുതി സുസുക്കി. എപ്പോഴും സാധാരണക്കാരന് ഉള്ള വാഹനങ്ങൾ കൊണ്ടുവരാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കമ്പനി തന്നെയാണ് മാരുതി സുസുക്കി. അവരിൽ നിന്നാണ് ആദ്യത്തെ വാഹനം നമ്മുടെ 1ാം സ്ഥാനത്തേക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ എത്തിയിരിക്കുന്നത്. അത് മാരുതി സുസുക്കിയുടെ സെലേറിയോയുടെ ഏറ്റവും പുതിയ മോഡലാണ്. അപ്പോൾ ഈ വാഹനം എനിക്ക് തോന്നുന്നു ഈ വർഷം അവസാനത്തോടുകൂടി ഇറങ്ങാനായിരിക്കും സാധ്യത എന്ന് തോന്നുന്നു. മാരുതിയുടെ 1 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനിലായിരിക്കും ഈ ഒരു വാഹനം വരിക. K10B എന്ന് പറഞ്ഞ ഒരു പെട്രോൾ എഞ്ചിൻ, ആ ഒരു എഞ്ചിനിലായിരിക്കും ഈ ഒരു വാഹനം വരാനുള്ള സാധ്യത കാണുന്നത്. അപ്പോൾ ഇത് 5 സ്പീഡ് മാനുവലും അതേപോലെ തന്നെ AMD ട്രാൻസ്മിഷനിലും ഈ വണ്ടി ലഭിക്കും. ഒപ്പം തന്നെ CNG വിഭാഗവും ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വണ്ടിയുടെ വില നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് 4 ലക്ഷം രൂപ മുതൽ 6 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില. 2ാം സ്ഥാനത്തായിട്ട് എത്തി നിൽക്കുന്നത് ടാറ്റയിൽ നിന്നുള്ള വാഹനമാണ്. ടാറ്റയുടെ HBX എന്നുള്ള വാഹനമാണ്. ഇതിൻ്റെ ഉള്ള പ്രോട്ടോടൈപ്പ് മോഡൽസുകളും മറ്റുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിലെല്ലാം അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എക്സ്പെക്റ്റ് ചെയ്യുന്നത് നമ്മൾ 1.2 ലിറ്റർ റിവോട്രോൺ എഞ്ചിനായിരിക്കും ഈ ഒരു വാഹനം വരിക. അത് 5 സ്പീഡ് മാനുവൽ ആൻഡ് AMD ട്രാൻസ്മിഷനിലും ഈ ഒരു വാഹനം കിട്ടും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. 5 ലക്ഷം മുതൽ 8 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് 3ാം സ്ഥാനം എത്തി നിൽക്കുന്നത് മാരുതിയിൽ നിന്നുള്ള മറ്റൊരു വാഹനമാണ്. അത് മാരുതി സുസുക്കിയുടെ ജിംനിയാണ്. അപ്പോൾ ജിപ്സിയൊക്കെ ആയിരുന്നു നമ്മൾ ഇപ്പോഴും ജിപ്സി എന്നുള്ള വാഹനങ്ങളൊക്കെ ഇഷ്ടംപോലെ ആളുകൾ സ്നേഹത്തോടെയൊക്കെ ഇപ്പം വീണ്ടും മോഡിഫൈ ഒക്കെ ചെയ്ത് ഒരുപാട് ആളുകൾ കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ ജിംനി എന്നുള്ള വാഹനം നമ്മൾ ഒരുപാട് നാളുകളായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പുറം രാജ്യങ്ങളിലൊക്കെ ഈ വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഉടൻ തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും 3 ഡോറുള്ള അതേ മോഡൽ തന്നെ ആയിരിക്കും എത്തുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. 5 ഡോർ ജിംനി വരും എന്നൊക്കെ കേൾക്കുന്നു, പക്ഷേ എന്താണെന്ന് കൃത്യമായിട്ടുള്ള അറിവില്ല. 4x4 ആണ് ഈ ഒരു വാഹനം. പെട്രോളും ഡീസൽ 2 എഞ്ചിനും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. 5.5 ലക്ഷം രൂപ മുതൽ 8 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വില. 4ാമത്തെ സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് കിയയിൽ നിന്നുള്ള റിയോ എന്ന് പറഞ്ഞ വാഹനമാണ്. ഈ ഒരു വാഹനം നമ്മുടെ ഹ്യുണ്ടായി i20യുടെ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ അണിയിച്ചൊരുക്കുന്നതാണ്. നമുക്കറിയാം ഹ്യുണ്ടായും കിയയും സഹോദരങ്ങളാണ്, സഹോദര കമ്പനികളാണ് എന്നുള്ള കാര്യം. അപ്പോൾ i20യെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഹാച്ച്ബാക്ക് ആയിരിക്കും തീർച്ചയായിട്ടും കിയ റിയോ എന്ന് പറയുന്നത്. 7 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് കിയ റിയോയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് 5ാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്കോഡയിൽ നിന്നുള്ള ഫാബിയയാണ്. ഫാബിയ എന്ന ഹാച്ച്ബാക്ക് നമുക്കെല്ലാം അറിയാം. അതിൻ്റെ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റാണ് വരാൻ പോകുന്നത്. ഡിസംബർ അവസാനത്തോടു കൂടി 2021 അവസാനത്തോടു കൂടി ഈ ഒരു വാഹനം എത്തും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. MQB A0 എന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇത് ഏകദേശം ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് 7 ലക്ഷം രൂപ മുതൽ 9 ലക്ഷം രൂപ വരെയാണ് ഇതിനൊരു പ്രൈസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇനി 6ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് മഹീന്ദ്രയിൽ നിന്നുള്ള TUV 300 ആണ്.
അപ്പോൾ TUV300 BS6 എഞ്ചിൻ നോംസ് ഒക്കെ വന്നപ്പോൾ നിർത്തിയതിരുന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ വാഹനമാണ് വരാൻ പോകുന്നത്. കോമ്പാക്ട് SUV വിഭാഗത്തിൽപ്പെടുന്ന ഈ വാഹനം ജൂൺ മാസത്തോടുകൂടി എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇനി ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, എന്തൊക്കെയായിരിക്കും. അല്ലെങ്കിൽ ഈ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഈ ലോക്ക്ഡൗണും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ലോഞ്ച് നീട്ടി വെച്ചേക്കാം. ചിലപ്പോൾ ഈ കൊറോണയൊക്കെ കഴിഞ്ഞാൽ ഉടൻ തന്നെ അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. അത് ഹെംഹോക്ക് 100 ഡീസൽ എഞ്ചിനാണ്, ടെർബോ ചാർജഡ് ഡീസൽ എഞ്ചിനാണ് ഈ ഒരു വാഹനം എത്തുക എന്നറിയുന്നു. സബ് 4 മീറ്റർ വിഭാഗത്തിൽ പെടുത്താവുന്ന SUV ആണ് ഈ പറഞ്ഞ TUV300. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം 7ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് മഹീന്ദ്രയിൽ നിന്നുള്ള ഒരു ഇലക്ട്രിക് കാറാണ്. മഹീന്ദ്രയുടെ KUV100 ഇലക്ട്രിക് കാർ. ഈ KUV100 എന്നാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്ന പേര്. അത് നവംബർ 2021 എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൈക്രോ SUV വിഭാഗത്തിൽ പെടുത്താവുന്ന ഈ ഒരു വാഹനം 15.9 കിലോവാട്ടുള്ള ബാറ്ററിയിലാണ് എത്തുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് ഫാസ്റ്റ് ചാർജിങ് 1 മണിക്കൂർ കൊണ്ട് 80% എത്തുന്ന ഫാസ്റ്റ് ചാർജിങ് ഒക്കെ ഉള്ള ഫീച്ചേഴ്സ് ഉള്ള വാഹനമായിട്ട് എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഏകദേശം 150 ഒരു കിലോമീറ്റർ റേഞ്ചൊക്കെയാണ് അതിനവർ പറയുന്നതെന്ന് തോന്നുന്നു. ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് വിഭാഗത്തിൽ പെടുത്താവുന്ന ഒരു മൈക്രോ SUV തന്നെയായിരിക്കും ഈ ഒരു വാഹനം. ഇതിൻ്റെ ഒരു പ്രൈസ് നമുക്ക് പ്രതീക്ഷിക്കുന്നത് 8 ലക്ഷം മുതൽ ഏകദേശം 9 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ വില നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം 8ാം സ്ഥാനത്തായിട്ട് എത്തി നിൽക്കുന്നത് വോക്സ്വാഗനിൽ നിന്നുള്ള പോളോയാണ്. അപ്പോൾ വോക്സ്വാഗൻ പോളോ ഈ അടുത്ത കുറച്ച് കാലങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ പുതിയ ഫോട്ടോയും മറ്റുമൊക്കെ ഏറെ വൈറലായിരുന്നു. പുതിയ പോളോ വരുന്നു, അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് 6ാം ജനറേഷനാണ് പോളോ എത്തപ്പെടാൻ പോകുന്നത്. പോളോ എന്ന ഹാച്ച്ബാക്ക് ഇപ്പോഴും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. കാരണം ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വാഹനം തന്നെയാണ് പോളോ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലും അതേപോലെ തന്നെ ഇൻറ്റീരിയറിലും ഒക്കെ ഡിസൈനിലും ഒക്കെ ഒരുപാട് വ്യത്യാസത്തിലായിരിക്കും തീർച്ചയായിട്ടും പോളോ എത്തുക. അതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 8 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ആ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി 9ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ടാറ്റയിൽ നിന്ന് തന്നെയാണ്. ടാറ്റയുടെ ടിഗോറിൻ്റെ EVയുടെ പുതിയ പതിപ്പാണ്. ഏകദേശം ജൂൺ മാസം 2021 എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് കാരണം ചിലപ്പോൾ നീണ്ടേക്കാം. ഏകദേശം 9.5 ലക്ഷം മുതൽ 12 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് വില നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. 10ാം സ്ഥാനത്ത് നിൽക്കുന്നത് മഹീന്ദ്രയിൽ നിന്നുള്ള സ്കോർപിയോ ആണ്. എനിക്ക് തോന്നുന്നു 2002 മഹീന്ദ്ര സ്കോർപിയോ വന്ന അന്ന് മുതൽ ഇന്ന് വരെയും മഹീന്ദ്ര സ്കോർപിയോ ഇഷ്ടപ്പെടാത്ത ആളുകൾ തീരെ കുറവാണ്. ഏകദേശം ജൂൺ ജൂലൈ 2021 എത്തും എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ഒരു സ്കോർപിയോ എന്ന് പറഞ്ഞത്. സ്കോർപിയോ സ്ട്രിങ് എന്ന് പറയുന്ന പേരിലായിരിക്കും സ്കോർപിയോ എത്തപ്പെടാൻ പോകുന്നത്. ടർബോ പെട്രോളിലും ഡീസൽ എഞ്ചിൻ വേരിയൻറ്റുകളിലും ഈ ഒരു വാഹനത്തെ കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 9.5 ലക്ഷം രൂപ മുതലായിരിക്കും ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. 15 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില. 11ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന വാഹനം റെനോയിൽ നിന്നുള്ളതാണ്. റെനോ ക്വിഡിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇലക്ട്രിക് വാഹനമാണ്. റെനോ KZE എന്നാണ് ഈ ഒരു വാഹനത്തിന് പേര് വരുന്നത്. 2010 പാരീസ് മോട്ടോർ ഷോയിൽ ഈ ഒരു വാഹനത്തെ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ CMF-A എന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനവും വരുന്നത്. അപ്പോൾ റെനോയിൽ നിന്നുള്ള ഏറ്റവും കുറഞ്ഞ ഒരു ഇലക്ട്രിക് വാഹനം തന്നെയായിരിക്കും ഈ ഒരു വാഹനം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനൊരു വില നമ്മൾ പ്രതീക്ഷിക്കുന്നത് 10 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്നത്. ഇനി അതിനുശേഷം വരാൻ പോകുന്നത് വോക്സ്വാഗനിൽ നിന്നുള്ള ടൈഗുൺ എന്ന് പറയുന്ന വാഹനമാണ്. 12ാം സ്ഥാനത്താണ് ഈ ഒരു വാഹനം എത്തി നിൽക്കുന്നത് നമ്മളുടെ ഈ ഒരു വിലയിരുത്തലിൽ. അത് നമ്മുടെ ക്രെട്ടയും അതേപോലെ തന്നെ സെൽറ്റോസിനെയും കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വാഹനമാണ്. കോമ്പാക്ട് SUV വിഭാഗത്തിൽ പെടുത്താവുന്ന ഒരു വാഹനമാണ് ടൈഗുൺ എന്ന് പറഞ്ഞ വാഹനം. ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 10 ലക്ഷം മുതൽ ഏകദേശം 14 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം 13ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന വണ്ടി മഹീന്ദ്രയിൽ നിന്നുള്ള TUV300 പ്ലസ് എന്ന് പറഞ്ഞ വാഹനമാണ്. TUV300 പ്ലസ് എന്ന് പറയുന്നത് 2022 ആദ്യ പകുതിയിൽ തന്നെ ഈ വാഹനത്തെ പുറത്തിറക്കും എന്നാണ് മഹീന്ദ്രയിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. സബ് കോമ്പാക്ട് SUV വിഭാഗത്തിൽ പെടുത്താവുന്ന ഒരു വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. അതിൻ്റെ വില നമ്മൾ പ്രതീക്ഷിക്കുന്നത് 10 ലക്ഷം രൂപ മുതൽ 12 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില.
അതിനുശേഷം 14-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് മഹീന്ദ്രയിൽ നിന്നുള്ള S204 എന്ന് പറഞ്ഞ സാങ്യോഗിൻ്റെ XLV എന്ന് പറയുന്ന വാഹനത്തിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു SUV ആണ്. ഈ ഒരു വാഹനം ഒക്ടോബർ 2021 തന്നെ എത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 10 ലക്ഷം മുതൽ 13 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറഞ്ഞാൽ. അതിനുശേഷം നമ്മളുടെ 15-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നത് മാരുതി സുസുക്കിയിൽ നിന്നുള്ള ഫ്യൂച്ചറോ എന്ന് പറഞ്ഞ വാഹനമാണ്. അപ്പോൾ മാരുതി സുസുക്കിയിൽ നിന്നുള്ള ഒരു എന്താ പറയുക, കൂപ്പെ കണക്കുള്ള ഒരു SUV ആണ്. കൂപ്പെ SUV, ഒരു ബോഡി ഷേപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെ നമുക്ക് വിളിക്കാം. ഇത് എന്താ പറയുക, 2022 ആദ്യ മാസങ്ങളിൽ തന്നെ ഈ ഒരു വണ്ടി എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിൽ 2020 ഓട്ടോ എക്സ്പോയിൽ ഈ വണ്ടി മാരുതിയുടെ പവലിയനിൽ തീർച്ചയായിട്ടും ഒരുപാട് പേരെ ആകർഷിച്ച ഒരു വാഹനം തന്നെയാണത്. ഇത് എന്താ പറയുക, കിയ സെൽറ്റോസിനെയും അതേപോലെ തന്നെ ക്രെറ്റയും ഒക്കെ കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. 10 ലക്ഷം മുതൽ 12 ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിനും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില. അതിനുശേഷം 16-ാമത്തെ സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് സ്കോഡയിൽ നിന്നുള്ള കുഷാക്ക് ആണ്. അപ്പോൾ ഈ പറഞ്ഞ കുഷാക്ക് എന്ന് പറഞ്ഞാൽ MQB A0 എന്ന പ്ലാറ്റ്ഫോമിലെ സ്കോഡയുടെ ഉള്ള കോമ്പാക്ട് SUV വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു വാഹനമാണ്. 2021 ജൂൺ ജൂലൈയിലൊക്കെയാണ് ഈ ഒരു വാഹനത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എപ്പോഴത്തേക്കും എത്തും എന്ന് പറയാറായിട്ടില്ല. ഏകദേശം 12 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞത്. ഇനി അതിനുശേഷം നമ്മളുടെ ഏകദേശം 17-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് ടാറ്റയിൽ നിന്നുള്ള അൾട്രോസ് ആണ്. അൾട്രോസിൻ്റെ EV ആണ്. അപ്പോൾ അൾട്രോസ് എന്താ പറയുക, ഹാച്ച്ബാക്ക് നല്ല രീതിയിൽ സെയിലായി ബൂമായി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു EV കൂടെ വന്നാൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു വാഹനം തന്നെയാണ് അൾട്രോസിൽ നിന്നുള്ള EV. അത് 2019 ജനീവ ഓട്ടോ ഷോയിലാണ് ഈ ഒരു വാഹനത്തിനെ ടാറ്റ അവതരിപ്പിക്കുന്നത്. 2021 എന്താ പറയുക, ലാസ്റ്റ് സെക്കൻഡ് ഹാഫോടുകൂടിയെങ്കിലും ഈ വാഹനം എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യ പകുതിയിലാണ് എത്തുമെന്ന് അറിഞ്ഞിരുന്നത്. പക്ഷേ ഈ കൊറോണയൊക്കെ ആയതുകൊണ്ടാവും എനിക്കൊന്ന് രണ്ടാം പകുതിയിൽ തീർച്ചയായിട്ടും ഈ വാഹനം എത്തും എന്ന് പ്രതീക്ഷിക്കാം. 12 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കാവുന്ന വില. ഇനി അതിനുശേഷം 18-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് ചൈനീസ് കമ്പനിയായ ഗ്രേറ്റ് വാൾ മോട്ടോഴ്സ്, അതായത് GWM എന്ന് പറഞ്ഞ ഗ്രേറ്റ് വാൾ മോട്ടോഴ്സിൽ നിന്നുള്ള ഹാവലിൻ്റെ H6 ആണ്. അപ്പോൾ ഈ ഒരു വണ്ടി 2020 ഓട്ടോ ഷോയിൽ ഈ വണ്ടിയും ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. 2022 ആദ്യം തന്നെ ഈ ഒരു വാഹനത്തെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ബേസ് മോഡലിന് 12 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെയാണ് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു വില എന്ന് പറഞ്ഞാൽ. ഇനി 19-ാം സ്ഥാനം MGയിൽ നിന്നുള്ള വാഹനമാണ്. 19-ാം സ്ഥാനം ZSൻ്റെ ഇലക്ട്രിക് വാഹനം ഓൾറെഡി ഉണ്ട്. അതിൻ്റെ പെട്രോൾ പതിപ്പ് അതും സെപ്റ്റംബറോടുകൂടി എത്തും എന്നാണ് ഈ ഒരു വാഹനം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് പ്രതീക്ഷിക്കുന്ന വില 12 മുതൽ 15 ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില. ഇനി അതിനുശേഷം 20-ാം സ്ഥാനത്ത് നമുക്ക് എത്തി നിൽക്കുന്നത് സ്കോഡയിൽ നിന്നുള്ള കാമിക്കാണ്. അപ്പോൾ കോമ്പാക്ട് SUV വിഭാഗത്തിൽപ്പെടുത്താവുന്ന ഒരു വാഹനമാണ് കാമിക് എന്ന് പറഞ്ഞാൽ. 2019 ജനീവ മോട്ടോർ ഷോയിൽ ഈ വാഹനത്തെ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതിന് ഒരു 12 ലക്ഷം മുതൽ ഒരു 18 ലക്ഷം രൂപ വരെയൊക്കെയാണ് ഈ ഒരു വാഹനത്തിനും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില എന്ന് പറയുന്നത്. 21-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് ഹ്യുണ്ടായുടെ അൽക്കസാറാണ്. അപ്പോൾ അൽക്കസാർ ഈ കഴിഞ്ഞ അടുത്തിടയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു വാഹനം തന്നെയാണിത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ എന്താ പറയുക വീഡിയോകളും മറ്റുമൊക്കെ ഇറങ്ങിയിരുന്നു. ഒപ്പം തന്നെ ഹ്യുണ്ടായി അതിൻ്റെ ഫോട്ടോസും മറ്റുമൊക്കെ പുറത്തു വിട്ടിരുന്നു. ക്രെറ്റയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു 7 സീറ്റർ വാഹനം, ഒരു SUV. ആ ഒരു വാഹനം ഈ മെയ് മാസത്തോടു കൂടി എത്തേണ്ടതായിരുന്നു. പക്ഷേ ഇനിയിപ്പം കൊറോണയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. അത് ഏകദേശം 13 ലക്ഷം മുതൽ ഏകദേശം 20 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വില. അടുത്ത നമ്മളുടെ 22-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് മഹീന്ദ്രയിൽ നിന്നുള്ള XUV 700 ആണ്. അപ്പോൾ മഹീന്ദ്രയുടെ W601 എന്ന് പറയുന്ന SUV പ്ലാറ്റ്ഫോമിലെ മഹീന്ദ്ര അണിയിച്ചൊരുക്കുന്ന വാഹനമാണ് XUV 700. പെട്രോൾ ഡീസൽ എഞ്ചിനുകൾ അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ഓൾ വീൽ ഡ്രൈവ് ഓപ്ഷനും കിട്ടും, ലഭ്യമാക്കും എന്ന് തന്നെയാണ് മഹീന്ദ്രയിൽ നിന്നും മറ്റ് വെബ്സൈറ്റുകളിൽ നിന്നുമൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചത്. ഏകദേശം 15 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ.
ഇനി നമ്മളുടെ 23-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന വാഹനം എന്ന് പറഞ്ഞാൽ ഹോണ്ടയിൽ നിന്നുള്ളതാണ്. ഹോണ്ടയുടെ HRV ആണ്. HRV എന്ന SUV ഹോണ്ട എനിക്ക് തോന്നുന്നു ഇനിയിപ്പം പുറത്തിറക്കാൻ വേറെ വാഹനങ്ങളൊന്നുമില്ല. ഈ അടുത്തിടയിൽ വരാൻ പോകുന്നത് ഏറ്റവും അടുത്ത് ഇറങ്ങാൻ പോകുന്ന വാഹനം ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഡീസലും പെട്രോൾ 2 പതിപ്പുകളും ലഭിക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. 15 ലക്ഷം മുതൽ 18 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് ഹോണ്ടയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇനി 24-ാം സ്ഥാനത്തേക്ക് സ്കോഡയിൽ നിന്നുള്ള ഒക്ടാവിയാണ്. ഒക്ടാവിയ നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെട്ടിരിക്കുന്ന വാഹനം തന്നെയാണ്. അതിൻ്റെ ഏറ്റവും ന്യൂ ജനറേഷൻ വാഹനമാണ് ഒക്ടാവിയ ഇവിടേക്ക് വരുന്നതെന്ന് തോന്നുന്നു. 2019 ആണ് ഇത് അൺവീലിംഗ് ചെയ്യുന്നത്. ചെക്ക് റിപ്പബ്ലിക്കിലെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ആ ഒരു 2021 ജൂൺ അല്ലെങ്കിൽ 2020 ലാസ്റ്റ് ആ ഒരു ഈ വർഷത്തിൻ്റെ അവസാനത്തോടു കൂടി ഈ ഒരു വാഹനത്തെ പുറത്തിറക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. 16.5 ലക്ഷം മുതൽ ഏകദേശം 19 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി 25-ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നത് MGയിൽ നിന്നുള്ള G10 ആണ്. MUV വിഭാഗത്തിൽ പെടുത്താവുന്ന ഒരു വാഹനം തന്നെ. ഇന്നത്തെ നിലയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം തന്നെയാണ് MUV എന്നുള്ള വിഭാഗം. ആ വിഭാഗത്തിലെ വാഹനങ്ങൾ തീർച്ചയായിട്ടും കിയ കാർണിവൽ, ഇന്നോവ ക്രിസ്റ്റ ഈ വാഹനങ്ങളെ കോമ്പറ്റേറ്റ് ചെയ്യുവാൻ തയ്യാറെടുപ്പോടുകൂടിയായിരിക്കും G10 MG അവതരിപ്പിക്കാൻ പോകുന്നത്. 2020 ഓട്ടോ എക്സ്പോയിൽ ഈ വാഹനത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ശ്രദ്ധ നേടിയ ഒരു വാഹനം തന്നെയാണ് G10 എന്ന് പറഞ്ഞാൽ. അതിൻ്റെ വില നമ്മൾ പ്രതീക്ഷിക്കുന്നത് 18 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം 25ഓളം വാഹനങ്ങൾ വരാൻ പോകുന്ന വാഹനങ്ങളെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രൈസും നമ്മൾ അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയുടെ ലെങ്ത് ചിലപ്പം ഇത്തിരി കൂടി പോയേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ട് 2 ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പാർട്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇതിൻ്റെ പാർട്ട് 2 കാണാൻ തീർച്ചയായിട്ടും നിങ്ങൾ മറക്കരുത്. അപ്പോൾ പാർട്ട് 2 ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണുവാനും അപ്പം തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പങ്കുവെക്കാനും ഒക്കെ ആവും. തീർച്ചയായിട്ടും അതിന് ചെയ്യേണ്ട നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻസും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാകത്തുള്ളൂ. തീർച്ചയായിട്ടും അത് നിങ്ങൾ ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാം ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.